ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് രാവിലെ തന്നെ ഞാൻ വാങ്ങിച്ച ഒരു മെക്കാനിക്കൽ കീബോർഡാണ് ഇത്. സെബ്രോണിക് നൈട്രോ പ്ലസ്. ഇത് അൺബോക്സ് ചെയ്യണതാണ് ഇന്നത്തെ വീഡിയോ. അൺബോക്സ് ചെയ്ത് നോക്കാം. ബോക്സിൻ്റെ അകത്ത് കീബോർഡ് ഇങ്ങനെയാണ് വരണേ. ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് കവർ ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ നൈട്രോ പ്ലസ്. കണക്ട് ചെയ്ത് നോക്കാം. അത്യാവശ്യം കേബിളിന് നീളമൊക്കെ ഉണ്ട്, ഇത്രത്തോളം നീളമുണ്ട്. ഗൈസ്, ഇതാണ് നമ്മളുടെ കീബോർഡ്. RGB ലൈറ്റൊക്കെ ഉണ്ട്. ഇതിൻ്റെ ലൈറ്റ് കൺട്രോൾ ചെയ്യണ കീ വന്നിട്ട് റൈറ്റ് സൈഡ് ഷിഫ്റ്റിൻ്റെ താഴെയായിട്ട് വരും, ഇവിടെയായിട്ട്. ഇങ്ങനെ കുറേ ലൈറ്റ് മോഡ് ഈ കീബോർഡിൻ്റെ അകത്തുണ്ട്. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഈ ഒരു കീബോർഡ് വാങ്ങിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ ഇത് വാങ്ങിച്ച ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ്, അവരെ കോൺടാക്റ്റിംഗ് ഡീറ്റെയിൽസ്, സ്മാർട്ട് ടെക്കിൽ നിന്നാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. അവരെ ഇൻസ്റ്റാഗ്രാം പേജോ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റോ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ DM ചെയ്താൽ മതി. ലിങ്ക് ഞാൻ പേഴ്സണലായിട്ട് അയച്ചു തരാം.